എല്ലാവർക്കും സെമീനാസ് കുക്കറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള ചേരുവകൾ കൊണ്ട് ആവിയിൽ വേവിച്ചെടുത്തൊരു പുഡിംഗ് ആണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പുഡിംഗ് ആണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു പാനിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് ഈ പഞ്ചസാര നന്നായിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. പഞ്ചസാര നന്നായി കാരമലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു നെയ് തടവിയ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏത് മോൾഡിലാണ് നമ്മൾ പുഡിംഗ് ഉണ്ടാക്കുന്നത് അതിലേക്കാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇത് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കിയിട്ട് മാറ്റിവെക്കാം. ഇനി ഒരു സോസ് പാനിലേക്ക് 2 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം, അതായത് 1/2 ലിറ്റർ പാല്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് റവയാണ് ചേർക്കേണ്ടത്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം, അതായത് റവ നന്നായി വെന്ത് വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആ റവയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റിവെക്കാം. ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചൂടാറിയ റവ പാൽക്കൂട്ട് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് സെറ്റായ കാരമലിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു ഫോയിൽ പേപ്പർ കൊണ്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഇതുപോലൊരു സ്ക്യൂവർ കൊണ്ട് 2 ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് സ്റ്റീമറിലോട്ട് വെച്ചു കൊടുക്കാം. ഏകദേശം 25 മുതൽ 30 മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കണം. ഇനി ഇത് നിങ്ങൾ എടുക്കുന്ന മോൾഡിനും അതുപോലെ നിങ്ങൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവിനും അനുസരിച്ചിട്ട് നമ്മുടെ കുക്കിംഗ് ടൈം വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ അതൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം, ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ ഏകദേശം 25 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ പുഡിംഗ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റിവെക്കാം. അപ്പോൾ ആ പുഡിംഗ് നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി ഒരു കത്തി ഉപയോഗിച്ച് ഇതിൻ്റെ സൈഡെല്ലാം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പുഡിംഗ് ഈ മോൾഡിൽ നിന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ഇതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ പുഡിംഗ് ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള പുഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് കാണാം. താങ്ക് യു.